ഹലോ ആൻഡ് വെൽക്കം ബാക്ക് ടു കിച്ചു സ്പേസ്. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള പെപ്പർ ചിക്കൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണണ്ടേ? അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്നാൽ ശരി, നമുക്ക് വേഗം പോയി വീഡിയോ കണ്ടിട്ട് വന്നാലോ. അപ്പൊ നമുക്ക് പെപ്പർ ചിക്കൻ ഉണ്ടാക്കാം. അപ്പൊ അതിനായിട്ട് ഞാൻ ഇവിടെ ആദ്യം തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ കുരുമുളക് ഇതേപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് തരികളായിട്ട് തന്നെയാണ് ചതച്ചെടുത്തേക്കുന്നത്, ഒരുപാട് പൊടിച്ചെടുത്തിട്ടില്ല കേട്ടോ. 3 ടേബിൾ സ്പൂൺ കുരുമുളകാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിൽ ആവശ്യത്തിന് നമുക്കിതിന് എരിവിനനുസരിച്ച് ചിക്കനകത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഈ എണ്ണ ഒന്ന് ചൂടായിട്ട് വന്നോട്ടെ കേട്ടോ. അപ്പൊ ഇവിടെ ഇതാ നമ്മുടെ എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കടുക് പൊട്ടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം പൊട്ടിച്ചാൽ മതി, ഇല്ലെങ്കിൽ പൊട്ടിച്ചില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു 2-3 വറ്റൽമുളകും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കും. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. ചതച്ചതോ പേസ്റ്റോ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 3 സവാളയാണ് കേട്ടോ, 3 മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. അതും പിന്നെ ഒരു 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ഒന്ന് വഴറ്റാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഞാനിപ്പോ ഇവിടെ മീഡിയം തീയിലിട്ടിട്ടാണ് സവാള ഒന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പൊ നമ്മുടെ സവാള ഇവിടെ നന്നായിട്ട് വഴണ്ടു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പൊ അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് വേണ്ടത് ഒരു 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടി കൂടുതൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു 1/2 ടീസ്പൂൺ ജീരകത്തിന്റെ പൊടിയാണ് കേട്ടോ. ഇത് നല്ല ജീരകത്തിന്റെ പൊടി, നമ്മുടെ ക്യുമിൻ സീഡ്സിന്റെ പൊടിയാണ് കേട്ടോ വേണ്ടത്. അതേപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഫെനൽ സീഡിന്റെ പൗഡറും കൂടെ വേണം കേട്ടോ, അതായത് നമ്മുടെ വലിയ ജീരകത്തിന്റെ പൊടി. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയ കുരുമുളക് ഒന്ന് ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ ഇവിടെ ആദ്യം ഒരു 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് പിന്നീട് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പൊ ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറിക്കോട്ടെ. അപ്പൊ ഇവിടെ നമ്മുടെ പൊടികളുടെ പച്ചമണം ഒക്കെ മാറിയപ്പോൾ ഞാൻ ഇതിലേക്ക് ഒന്ന് ചിക്കൻ ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. ഞാൻ ആ പോർഷൻ റെക്കോർഡ് ചെയ്യാൻ ഇട്ടിരുന്നതാണ്. അപ്പൊ ഫോണിലേക്ക് ഇടയ്ക്ക് കോള് കയറി വന്നു, അങ്ങനെ അതങ്ങ് വിട്ടുപോയിട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോ ഇവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ ചിക്കൻ ആണ്. അപ്പൊ അത് ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. കുക്ക് ചെയ്യുന്ന സമയത്ത് ഞാനിപ്പോ ഇവിടെ ഇതിലേക്ക് വെള്ളം ഒന്നും ഒഴിക്കുന്നില്ല, വെള്ളം ഒഴിക്കാതെയാണ് കുക്ക് ചെയ്യുന്നത്. ഇനി അഥവാ നമുക്ക് നോക്കാം, ഇതില് വെള്ളം ഇല്ലാണ്ട് കുക്കായിട്ട് വരികയാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്യാം. പിന്നെ നിങ്ങൾ ഇടയ്ക്ക് ഇതൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഞാൻ ഇത് ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുത്തിരുന്നു. ഞാനിതിൽ സെപ്പറേറ്റ് വെള്ളം ഒന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇത് ചിക്കനിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള വെള്ളം തന്നെയാണ്. നമ്മള് ഈ പെപ്പർ ചിക്കൻ ഉണ്ടാക്കുന്ന സമയത്ത് ഗ്രേവി അധികം വെക്കാറില്ല കേട്ടോ. ഒന്ന് പെരട്ടിയാണ് കേട്ടോ എടുക്കാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ ഗ്രേവി അധികം വെക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് ഗ്രേവി വേണം എന്നുള്ളവരാണെങ്കിൽ കുറച്ച് ഗ്രേവി ആക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ചൂടുവെള്ളം കുറച്ച് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പൊ നമ്മുടെ ചിക്കൻ ഒക്കെ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനിനി ഇതിലേക്ക്, എനിക്കിവിടെ ഉപ്പ് കുറവാണ്, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ ബാക്കി പൊടിച്ചു വെച്ചിട്ടുള്ള പെപ്പർ ഉണ്ടല്ലോ, അതും കൂടി ഞാൻ ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നിങ്ങൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവേ. ഞാനിപ്പോ ഇത് മൊത്തം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഗരം മസാല ചേർക്കാം, അതില്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല ആണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിതൊന്നും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഇത്ര തന്നെയുള്ളൂ, കഴിഞ്ഞു. ഇനി നമുക്കിതില് നിറയെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഇത് നമുക്ക് അപ്പത്തിന്റെ കൂടെയൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ ആണ്. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതേപോലെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ഫ്രണ്ട്സായിട്ടും റിലേറ്റീവ്സും ഒക്കെ ആയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ, ലവ് യു ഓൾ.